അപ്പൊ ആയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എല്ലാരെയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. 10, 10:15, 10:30 വരെ നമ്മൾ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ എനിക്കിഷ്ടം ഉണ്ടായിട്ടല്ല, നമ്മളുടെ ഒരു നിസ്സഹായ അവസ്ഥ കൊണ്ട് എടുത്തു പോകുന്നതാണ്. എന്തായാലും ഇന്ന് അങ്ങനെ ചെയ്യില്ല. ഇന്ന് നമ്മൾ കറക്റ്റ് ഒരു 9:30 ആകുമ്പോൾ നമുക്ക് നിർത്താൻ ശ്രമിക്കാം. പക്ഷേ പകരം നമുക്കിന്ന് 20 ശ്ലോകമുണ്ട്. അതിലൊരു 11, 12 ശ്ലോകം എടുക്കാനാണ്, അല്ലെങ്കിൽ ഒരു 10 ശ്ലോകം അങ്ങനെ എടുക്കാം. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് നാളെയും മറ്റന്നാളും എന്തായാലും ഡിസ്കഷൻ ക്ലാസ് ഉണ്ടല്ലോ അല്ലേ. ഉണ്ട് മാതാജി, ഉണ്ട്. എന്തായാലും നാളെയും മറ്റന്നാളും എല്ലാവരും കയറും. അപ്പൊ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത് ഞാൻ മാതാജിയുടെ അടുത്ത് പറയാം. നമുക്ക് ഇന്നത്തെ അധ്യായത്തിന്റെ ബാക്കി ഭാഗം കാണാം. ഓക്കെ, ഹരേ ഓക്കെ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ആഴ്ച തന്നെ നമ്മൾ ഈ മോഡ്യൂള് തീർക്കാൻ സാധിക്കും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്കിന്ന് അധ്യായം 12ലേക്ക് കിടക്കുകയാണ്. ഈ മോഡ്യൂളിൻ്റെ അല്ലെ അവസാനത്തെ ചാപ്റ്ററാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഭഗവത്ഗീത അധ്യായം 12. അധ്യായം 12 എന്താണ് പേര്? ഭക്തിയോഗം. ഭക്തി നിർഭരമായ സേവനം. അപ്പം ഇത് മൊത്തവും 20 ശ്ലോകങ്ങളേ ഉള്ളൂ ഈ ഒരു അധ്യായത്തില്. പക്ഷെ എല്ലാം വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഓരോ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം, കുറച്ച് വലിയ ഭാവാർത്ഥങ്ങളാണ് ഓരോ ശ്ലോകത്തിനും പ്രഭുപാദർ തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇതിനെ 3 വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 7 ശ്ലോകങ്ങൾ അർജുനന്റെ അന്വേഷണമാണ്. അപ്പൊ അർജുനൻ ഇവിടെ അന്വേഷിക്കുന്നത് കഴിഞ്ഞ അധ്യായം എന്തായിരുന്നു? വിശ്വരൂപം. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു അല്ലെ. വിശ്വരൂപം എന്ന് പറയുമ്പോ ആദിയും അന്തവും ഇല്ലാത്ത സർവവ്യാപിയായിട്ടുള്ള ഒരു രൂപമാണ്. അപ്പൊ ആ രൂപം ഒരു അവ്യക്തിഗതവുമായിട്ട് ഒരു സാമ്യം വരും. അതുകൊണ്ട് അങ്ങനെ ഒരു രൂപം കാണിച്ചു. പിന്നെ ഭഗവാന്റെ രൂപമുണ്ട്, ചതുർഭുജ രൂപമുണ്ട്. അപ്പൊ ചില ആൾക്കാർക്ക് വിരാട് രൂപത്തിലോട്ട് ആകർഷണം വരും. അതുകൊണ്ട് ഭഗവാൻ ഓൾറെഡി പറഞ്ഞു ഇതിലേതവും ഈ രൂപങ്ങളിൽ ഏറ്റവും ഉന്നതിയിലുള്ള രൂപം ഏതാന്നൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. എന്നാലും ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ട് അർജുനൻ വീണ്ടും ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നു, വ്യക്തിവാദിയാണോ അവ്യക്തിഗതവാദിയാണോ? ആർക്കാണ് ആധിപത്യമുള്ളത്? അപ്പൊ ഭഗവാന്റെ വ്യക്തി രൂപത്തിലാണോ ആരാധിക്കേണ്ടത്, അതോ അവ്യക്തമായിട്ടുള്ള രൂപത്തിലാണോ ആരാധിക്കേണ്ടത്?
അപ്പൊ അത് ആ ഒരു അന്വേഷണമാണ് നമ്മൾ 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകത്തില്. അപ്പൊ ഭഗവാൻ അതിന്റെ ഉത്തരവും നൽകുന്നു. ഏതാണ് നല്ലത്, ഏത് വഴിയാണ് നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുന്നത്, ഇതിനെക്കുറിച്ച് ആദ്യത്തെ 7 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു. ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭക്തിയുടെ പുരോഗമന തലങ്ങളാണ് കാണുന്നത്. എങ്ങനെ നമുക്ക് ഭക്തി, ഏതൊക്കെ രീതിയിൽ ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് മുഴുകാം എന്നുള്ളത് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളും. ഇനി കൃഷ്ണന് ഇഷ്ടപ്പെടുന്ന ഗുണങ്ങളെക്കുറിച്ച് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലും പറയും. അപ്പൊ അധ്യായം 11 അധ്യായം 12 തമ്മിലുള്ള ബന്ധം നമുക്ക് നോക്കാം. 11-ാം അധ്യായത്തില് ഭഗവാൻ ഭക്തിയോഗയുടെ അല്ലെങ്കിൽ തന്റെ വ്യക്തിപരമായ ശ്യാമസുന്ദര രൂപത്തിലേക്കുള്ള ഭക്തി സേവനത്തിന്റെ ശ്രേഷ്ഠതയൊക്കെ പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. അപ്പൊ കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തോടുള്ള അടുപ്പം ഏറ്റവും ഉയർന്ന ആത്മീയ സാക്ഷാത്കാരമാണ്. അപ്പൊ കൃഷ്ണന് അർജുനന് ഇഷ്ടം ആ വ്യക്തിഗത രൂപത്തെ ആരാധിക്കാൻ തന്നെയാണ്. എന്നാലും ഒന്ന് കൺഫേം ചെയ്യാൻ ഭഗവാൻ തന്നെ പറയട്ടെ ഇതിൽ ഏതാണ് നല്ലതെന്ന് ഭഗവാൻ പറയാൻ വേണ്ടി അർജുനനോട് ചോദിക്കുകയാണ്. മുൻ അധ്യായങ്ങളിലും കൃഷ്ണൻ അത് ഊന്നി പറഞ്ഞു. അധ്യായം 6 അല്ലെ, 6.4 യോഗിനാം അഭി സർവേഷ മദ്ഗതേരന്തരാത്മന, ആ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എന്താണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഭക്തിയോഗം ചെയ്യുന്നതാണ് എന്ന് പറയുന്നുണ്ട്. 7-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, 8-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ, ഇവിടെ എല്ലാം ഭഗവാൻ പറയുന്നുണ്ട് ഭക്തിയോഗമാണ് ഭഗവാന്റെ ആ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന്. അപ്പം അർജുനനും ഇത് വ്യക്തിപരമായി ഇതെല്ലാം തിരിച്ചറിഞ്ഞു. പിന്നെ കൃഷ്ണന്റെ വിശ്വരൂപമാണ് 11-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ ആ വിശ്വരൂപം കണ്ടതിന് ശേഷം ചില ആൾക്കാർക്ക് അതിൽ ആകർഷണം വന്നിട്ട് അവർക്ക് വ്യക്തിഗത ബ്രഹ്മത്തെ ധ്യാനിക്കാൻ ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഈ അധ്യായത്തിൽ എന്താണ് അർജുനൻ ചെയ്യുന്നത്? ഈ 2 വിഭാഗക്കാരെ കുറിച്ച് അന്വേഷിക്കുകയാണ്. 2 വിഭാഗക്കാരെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? വ്യക്തിഗതവും അവ്യക്തിഗതവും. വ്യക്തിഗതവാദി ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവരെയും അവ്യക്തിഗതവാദി ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെ, ഇവർ രണ്ടുപേരെയും കുറിച്ച് അന്വേഷിക്കുകയാണ് അർജുനൻ. കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം അദ്ദേഹം വ്യക്തമാക്കുന്നു. കൂടാതെ കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തോട് ചേർന്ന് നിൽക്കുന്നു. ജോലി ഉപേക്ഷിച്ച് അവ്യക്തമായ ബ്രഹ്മത്തോട് ചേർന്നിരിക്കുന്ന ഒരു ജ്ഞാനിയുടെ കാര്യമാണ്. അവർക്ക് എന്താണ് സംഭവിക്കുക, അവരെ എവിടെ എത്തും, ഇതെല്ലാം അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ കൃഷ്ണനോടുള്ള ശുദ്ധമായ ഭക്തി സേവനമായ ഭക്തിയോഗ ആത്മീയ അസ്തിത്വത്തിന്റെ ഏറ്റവും ഉയർന്ന അവസാനമായ കൃഷ്ണനോടുള്ള ശുദ്ധമായ സ്നേഹം നേടുന്നതിനുള്ള ഏറ്റവും ഉയർന്നതും ഉചിതവുമായ മാർഗമാണ്. ഈ പരമമായ പാത പിന്തുടർന്നവർ ദൈവിക ഗുണങ്ങൾ വികസിപ്പിക്കുന്നു. ഇതാണ് ഈ ഒരു അധ്യായത്തെക്കുറിച്ചുള്ള ഒരു സംഗ്രഹം ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ ശ്ലോകങ്ങൾ വെച്ച് നോക്കാം. അപ്പൊ വിഭാഗം 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകം. വ്യക്തിത്വത്തെക്കാൾ ശ്രേഷ്ഠമാണ് കൃഷ്ണഭക്തി. അവ്യക്തിഗത ഭക്തൻ പരിപൂർണരല്ല. വലിയ വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി കൃഷ്ണനെ ആരാധിക്കുന്നവനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഭക്തിയുടെ പാത ശുപാർശ ചെയ്യുന്നത് കാരണം ഇത് പിന്തുടരുന്നത് എളുപ്പം മാത്രമല്ല, കൃഷ്ണൻ വ്യക്തിപരമായി തന്റെ ഭക്തനെ എത്തിക്കാനുള്ള ചുമതല ഏറ്റെടുക്കുന്നു. അപ്പൊ ഭക്തിയോഗയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് ഭക്തിയോഗ ചെയ്യാൻ. മറ്റുള്ളവർ ചെയ്യുന്ന തപശ്ചര്യ വെച്ച് നോക്കുമ്പോൾ, മറ്റു യോഗകളിലുള്ള തപശ്ചര്യ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഭക്തിയോഗ. കൂടാതെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്തു പുരോഗമിക്കുമ്പോൾ ഭഗവാൻ തന്നെ വ്യക്തിപരമായി അവരുടെ കാര്യം ഏറ്റെടുക്കുകയാണ്. അതിന് ഉദാഹരണം പറയാമോ? ഏതൊക്കെ ഭക്തനാണ് ഭഗവാൻ തന്നെ ഏറ്റെടുത്തത് അവരെ സഹായിക്കുന്നത്? വ്യക്തിപരമായി ഭഗവാൻ സഹായിക്കുന്ന ഭക്തർ. പാണ്ഡവർ, കറക്റ്റ്. പ്രഹ്ലാദ് മഹാരാജ്. പിന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ഭാഗവതത്തിൽ കാണാം അല്ലെ. ഭക്തന്മാരെ
രക്ഷിക്കുക. ഗജേന്ദ്രന്റെ ഉദാഹരണം പറയാം. ഇപ്പൊ നാരദൻ നാരദൻ നാരദ മഹർഷി, അംബരീഷ് മഹാരാജ്. അംബരീഷ് മഹാരാജ്, പിന്നെ നമുക്ക് ധ്രുവ മഹാരാജ്. മഹാരാജ്, എല്ലാ ഉദാഹരണങ്ങളിൽ കൂടെയും നമുക്ക് വ്യക്തമാണ് ഭഗവാൻ തന്നെ ആ ഭക്തനെ ചുമതല ഏറ്റെടുക്കുകയാണ്. ഇപ്പൊ പാണ്ഡവരെന്ന് പറയുമ്പോൾ ദ്രൗപദിയുടെ കേസ് എടുത്താൽ തന്നെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാൻ തന്നെ ദ്രൗപദിക്ക് വസ്ത്രം കൊടുക്കുന്നു. കൂടാതെ ആ, ആ, ദുർവാസ മുനി എന്താണ് ഈ അക്ഷയപാത്രമെല്ലാം തീർന്ന് കഴുകി വെച്ചതിന് ശേഷം ദുർവാസ മുനി ശിഷ്യന്മാരുമായിട്ട് അവിടെ വരും അല്ലേ. അപ്പൊ ഭഗവാന് ദ്രൗപദി ഒന്ന് സ്മരിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും, ദുർവാസ മുനിക്കും ശിഷ്യന്മാർക്കും ഞാൻ എങ്ങനെ എല്ലാവർക്കും പ്രസാദം കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോൾ ഭഗവാൻ തന്നെ വ്യക്തിപരമായി വന്ന് അവിടെ സഹായം കൊടുത്തു. അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. കൂടാതെ ഭക്തി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ഭക്തന്റെ ഒരു ഉദാഹരണം തന്റെ റിയലൈസേഷൻ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു ഫോറിനറാണ്. അപ്പൊ ഭക്തിയായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു വെക്കേഷന് പോയിട്ട് അവിടുന്ന് ഒരു വാടകയ്ക്ക് ഒരു റൂം എടുത്തു, അവിടെ താമസിക്കുകയാണ്. അപ്പൊ നേരത്തെ ഇദ്ദേഹം താമസിക്കുന്നതിന് മുമ്പ് ആരോ അവിടെ താമസിച്ചു പോയി. അപ്പൊ ഇദ്ദേഹത്തിന് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അവിടെ അവരൊരു ചെടി വെച്ചിട്ടാണ് പോയത്. അപ്പൊ ഇദ്ദേഹം എല്ലാ ദിവസവും ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ യാദൃശികമായിട്ട് ഇദ്ദേഹം അവർ താമസിച്ച സ്ഥലത്ത് ഒരു ഹരിനാം സങ്കീർത്തൻ സ്ട്രീറ്റിലൂടെ പോകുന്നത് കണ്ടു. അതിൽ അദ്ദേഹം കണ്ടിട്ട് ആ നാമജപം കേട്ടപ്പോൾ, ഹരിനാമം കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു ആകർഷണം തോന്നി. പിന്നീട് അവരുടെ കോണ്ടാക്ട് നമ്പറൊക്കെ കിട്ടി. പിന്നെ അദ്ദേഹം പയ്യെ പയ്യെ മാസത്തിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കൽ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അവിടെ അവരുമായിട്ട് കണക്ട് ചെയ്യി അവിടെ പോകാൻ തുടങ്ങി. അങ്ങനെ 6 മാസം കഴിഞ്ഞ് അദ്ദേഹം നാമം ജപിക്കാനും ഒക്കെ തുടങ്ങി, ആ സാധനയൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 1 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ഭക്തൻ ഇദ്ദേഹം താമസിക്കുന്നിടത്ത് വന്നു. ഇദ്ദേഹം താമസിക്കുന്നിടത്ത് വന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത്, അപ്പൊ ഇദ്ദേഹം എങ്ങനെ ഇതുമായിട്ട് കണക്ട് ആയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് തന്നെ അറിയില്ല. അപ്പോഴാണ് ചോദിച്ചത്, നിങ്ങള് ഇവിടെ ആ ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും തുളസി മഹാറാണിയായിരുന്നു. അത് ആരോ വെച്ചിട്ട് പോയത്, ഇദ്ദേഹത്തിന് അത് തുളസിയാണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ജസ്റ്റ് തുളസിയെ സേവിച്ചപ്പോ, തുളസിയാണെന്ന് അറിയാതെ തന്നെ തുളസി മഹാറാണിയെ സേവിച്ചപ്പോ ഇദ്ദേഹത്തിന് ഇതിലോട് ആകർഷണം വരികയും അങ്ങനെ ടെമ്പിളിൽ പോകാനും നാമം ജപിക്കാനും ഒക്കെ തുടങ്ങി. അപ്പൊ എത്ര എളുപ്പമാണ് ഈ ഭക്തിയിലേക്ക്, അല്ലേ? ജസ്റ്റ് തുളസി മഹാറാണിക്ക് അറിയാതെ പോലും വെള്ളം ഒഴിച്ചിട്ട് അദ്ദേഹം ഭക്തിയിലേക്ക് വരാൻ, അതും ഭക്തി ചെയ്യാൻ എത്ര എളുപ്പമാണ്. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ഇപ്പൊ നമുക്ക് ഭക്ഷണത്തിനാണെങ്കിൽ നമുക്ക് പ്രസാദം, എത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രസാദം നമുക്ക് കഴിക്കാൻ സാധിക്കും. മറ്റ് യോഗാസനം ചെയ്യുന്നവര് അവര് കുക്ക് ചെയ്തത് പോലും കഴിക്കില്ല. ഈ വെജിറ്റബിൾസ് ഒക്കെ പച്ചയായിട്ടൊക്കെ കഴിക്കും. അത്രയും തപശ്ചര്യകളാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളെയൊക്കെ പിടിച്ചടക്കി കൺട്രോൾ ചെയ്ത് വെക്കും. നമുക്ക് ഇന്ദ്രിയങ്ങളെ എല്ലാം ഉപയോഗിക്കാം, പക്ഷെ ഭഗവാന് വേണ്ടി നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിക്കുന്നു. അപ്പൊ അത്ര എളുപ്പമുള്ളതാണ് ഭക്തി. കൂടാതെ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ ക്രമേണ നമ്മൾ ഉയർന്ന് ഭഗവാൻ തന്നെ പേഴ്സണലി വന്ന് നമ്മളെ ഏറ്റെടുക്കുകയും ചെയ്യും. ആത്മസാക്ഷാത്കാരത്തിന്റെ ഏറ്റവും സുരക്ഷിതവും ഉറപ്പുള്ളതുമായ പാതയാണ് ഭക്തി, അല്ലെ? ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കില്ല. നമ്മൾ 1% ചെയ്താൽ പോലും ആ 1% നമ്മളുടെ കൂടെ വരും. നമ്മൾ ഏത് സ്റ്റേജിലാണോ നിന്നത് പോയത് ആ സ്റ്റേജ് തന്നെ തുടരാൻ സാധിക്കും. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. അപ്പോ പക്ഷെ മറ്റുള്ള സ്റ്റേജ് ആണെങ്കിൽ അപകടം, എപ്പോ വേണേലും അപകടം സംഭവിക്കാം. നമ്മൾ വീണ് പോയാൽ പിന്നെ വീണ്ടും ഒന്നേന്നത് അവർക്കത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അവർ ഡീവിയേറ്റ് ചെയ്ത് പോകും. വീണ് പോയാൽ അവർ ഡീവിയേറ്റ് ചെയ്ത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ 1% അല്ലെങ്കിൽ ഒരു 10% ഭക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭക്തി നമ്മുടെ കൂടെ മരണശേഷവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം ആദ്യത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അധ്യായം 12 ഭക്തിയോഗം.
അർജുന ഉവാച ഏവം സതതയുക്ത യേ ഭക്താസ്ത്വാ പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളവർ? ഇതാണ് അർജുനന്റെ ആരാണ് നല്ലത്, അവ്യക്തിഗതവാദിയാണോ അതോ വ്യക്തിഗതവാദിയാണോ? ഇതാണ് അർജുനന്റെ സംശയം. അപ്പൊ ഇവിടെ ഭാവാർത്ഥം നോക്കിയാൽ കാണാം, പ്രഭുപാദർ ആദ്യം തന്നെ രണ്ട് ടൈപ്പ് അല്ലെ, രണ്ട് വിധത്തിലുള്ള ആധ്യാത്മികവാദികളുണ്ട്. അവ്യക്തിഗതവാദിയുണ്ട്, വ്യക്തിഗതവാദികൾ. അവ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ രൂപമില്ല എന്ന് ആ കരുതുന്നവർ. അവരെങ്ങനെയാ ധ്യാനിക്കുക? അവര് അവര് ബ്രഹ്മത്തെയാണ് ബ്രഹ്മത്തെ ധ്യാനിക്കുന്നു. അതെ, ബ്രഹ്മം. ബ്രഹ്മത്തെ, അവ്യക്തിഗത ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവരാണ് അവ്യക്തിഗതവാദികൾ. വ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ, ഭഗവാനെ ഭക്തിയോടെ ഭഗവത് രൂപത്തെ, ഭഗവാനെ ആരാധിക്കുന്നവരാണ് വ്യക്തിഗതവാദികൾ. അപ്പൊ അർജുനൻ ഇവിടെ ചോദിക്കുന്നു, എന്താണ് നേരിട്ട് അർജുനൻ ഇവിടെ ചോദിക്കുന്നു, ഒരു വ്യക്തിഗത ഭക്തൻ കൃഷ്ണനെയും ഒരു അവ്യക്തിഗത ധ്യാന നിരൂപകൻ അവ്യക്തിഗത ബ്രഹ്മത്തെയും ആരാധിക്കുന്നു. അപ്പൊ അതിൽ ആരാണ് നല്ലത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ അഭിപ്രായം, കൃഷ്ണൻ ഈ അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത് ഭക്തിയോഗ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള ഭക്തിപരമായ സേവനമാണ് എല്ലാറ്റിലും ഉന്നതമായത്. അത് ഏറ്റവും നേരിട്ടുള്ളതാണ്. അത് ഭഗവാനുമായി സഹവസിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ്. ഭഗവത്ഗീതയുടെ മുൻ അധ്യായത്തിൽ കൃഷ്ണൻ തന്റെ വ്യക്തിപരമായ രൂപത്തോടുള്ള അടുപ്പം ഊന്നി പറഞ്ഞിട്ടുണ്ട്. 2-ാം അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു, ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. എന്താണ് ജീവാത്മാവ്? ആത്മീയ സ്ഫുലിംഗമാണ്, പരമമായ സത്യം, ആത്മീയ സമ്പൂർണമാണ്. 6-ാം അധ്യായത്തിൽ യോഗിനാമഭി സർവേഷം, ഭക്തിയോഗമാണ് എല്ലാ യോഗികളിലും ഏറ്റവും മികച്ചതെന്ന് പറഞ്ഞു. ഇനി 7-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഓരോ ജീവാത്മാവും ഭഗവാന്റെ അംശമാണ്, തന്റെ മുഴുവൻ ശ്രദ്ധയും ഭഗവാനിലേക്ക് മാറ്റാൻ ഒരാൾ ശുപാർശ ചെയ്യുന്നു. 8-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ആത്മീയ ഭഗവാൻ മരണസമയത്ത് ആരാണോ ഭഗവാനെ സ്മരിക്കുന്നത് അവർക്ക് ഭഗവാന്റെ സ്ഥലത്തേക്ക് പോകാൻ, ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഈ പറഞ്ഞ ശ്ലോകങ്ങളിലെല്ലാം ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്, ഭഗവാന്റെ വ്യക്തിപരമായ രൂപമാണ് നമ്മൾ ചെയ്യേണ്ട, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പല ശ്ലോകങ്ങളിൽ പല അധ്യായത്തിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അർജുനൻ ഇവിടെ തന്റെ സ്വന്തം നിലപാട് വ്യക്തമാക്കുകയാണ്. കാരണം അർജുനൻ ഏത് രൂപമാണ് ഇഷ്ടം? അവ്യക്തിവാണോ വ്യക്തിഗത രൂപമാണ്? വ്യക്തിപരമായിട്ടുള്ള രൂപത്തോടാണ് അർജുനന് താല്പര്യം. അവ്യക്തിഗത ബ്രഹ്മത്തോട് ഒരു ബന്ധവുമില്ല. തന്റെ സ്ഥാനം സുരക്ഷിതമാണോ എന്നും കൂടെ അറിയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആരാധിക്കുന്ന ആ രൂപം തന്നെ. കാരണം കഴിഞ്ഞ അധ്യായത്തിൽ എന്താണ്, വിശ്വരൂപം മൊത്തം ദർശിച്ചതാണ്. അപ്പൊ അത് കണ്ടപ്പോ എന്നിട്ടും അർജുനൻ അതിനോട് താല്പര്യമില്ല. അർജുനന് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ, ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തിലാണ്, ഇരു കൈകളുള്ള രൂപത്തിലാണ് അർജുനന് താല്പര്യം, ആത്മീയമായിട്ടുള്ള രൂപത്തിൽ. ഇനി എങ്ങാനും ഈ എന്താണ് വിരാട് രൂപം പോലെ അവ്യക്തമായിട്ടുള്ള ആ ഒരു രൂപം അവ്യക്തിഗതയാണോ ഇനി ഇതിനേക്കാൾ ശ്രേഷ്ഠം? ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ സ്ഥാനം സുരക്ഷിതമല്ലേ എന്നും കൂടെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അർജുനൻ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. അപ്പൊ മറ്റ് പ്രക്രിയകളെ കുറിച്ചുള്ള അർജുനന്റെ ധാരണ, വ്യക്തിഗത സവിശേഷതയുടെ ആരാധന സമ്പൂർണ്ണ സത്യത്തിന്റെ അവ്യക്തിഗത സവിശേഷതയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ സമയം പാഴാക്കുകയാണ്. 11-ാം അധ്യായത്തിലെ അനുഭവം, കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപം ഏറ്റവും മികച്ചതാണ്. കാരണം കൃഷ്ണന്റെ സ്വരൂപം മനസ്സിലാക്കുന്ന ഒരാൾക്ക് മറ്റെല്ലാ രൂപങ്ങളും മനസ്സിലാക്കും. കൃഷ്ണനോടുള്ള പ്രണയത്തിന് ഒരു തടസ്സവുമില്ല. അപ്പൊ അർജുനന് ഇവിടെ ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഈ ഒരു ഫസ്റ്റ് ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലെ അവസാനത്തെ പാരഗ്രാഫ് കണ്ടാൽ അറിയാം. അങ്ങനെ ആധ്യാത്മികവാദികളിൽ 2 വിഭാഗമുണ്ട്. ഇതിൽ ഏതാണ് പരിപൂർണമെന്നും
ഏത് പ്രക്രിയയാണ് പ്രയാസം കുറയുക എന്നും അർജുനൻ അറിയണം. മറ്റൊരു വിധത്തിൽ കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോട് ആഭിമുഖ്യം ഉണ്ടാകയാൽ തന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് അർജുനൻ ഇവിടെ ചെയ്യുന്നത്. വ്യക്തിശൂന്യ ബ്രഹ്മത്തിൽ അദ്ദേഹത്തിന് ആസക്തനല്ല. തന്റെ നിലപാട് ശരിയാണോ എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ അവ്യക്തിഗതമായ ആവിഷ്കാരം ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായാലും ശരി, ധ്യാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ നിരപേക്ഷ തത്വത്തിന്റെ അവ്യക്തിഗത ഭാവം പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. അങ്ങനെ സമയം പാഴാക്കുന്നതിൽ എന്ത് ഫലം എന്നാണ് അർജുനന്റെ സംശയം. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ മറ്റെല്ലാ രൂപവും മനസ്സിലാക്കുന്നതോടൊപ്പം കൃഷ്ണപ്രേമത്തിനോട് തടസ്സമുണ്ടാകുന്നുമില്ല. ഇത് 11-ാം അധ്യായത്തിൽ അർജുനൻ അനുഭവിച്ചറിഞ്ഞു. അർജുനൻ കൃഷ്ണനോട് ചോദിച്ച ഈ പ്രധാന ചോദ്യം നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിഗതവും അവ്യക്തിഗതവുമായ ആശയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുന്നു. ഇനി നമുക്ക് 2-ാമത്തെ ശ്ലോകം നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ് തേ മേ യുക്തതമാ മതാ. ഈ ശ്ലോകം നോക്കിക്കേ. നിത്യയുക്ത ഉപാസതേ എന്ന് പറയുന്നുണ്ട്. നിത്യയുക്ത ഉപാസതേ, ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു ശ്ലോകം കണ്ടിട്ടുണ്ട്. നിത്യയുക്ത ഉപാസതേ ഫേമസ് ആയിട്ടൊരു ശ്ലോകമാണ്. സതതം കീർത്തയന്തോ മാം ധൃതവ്രത നമസ്യന്തസ്യ മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. കണ്ടോ, അത് സതതം കീർത്തയന്തോ മാം ആ ശ്ലോകത്തിൽ വരുന്നുണ്ട്, നിത്യയുക്ത ഉപാസതേ. ഇനി 2-ാമത്തെ ലൈനില് യുക്തതമാ മത, അതെവിടെയാണ്? യോഗിനാമപി സർവേഷാം സമേ യുക്ത തമോ മത അല്ലേ? അപ്പൊ ഈ 2 ശ്ലോകത്തിന്റെ കൂടെ ചേർന്നാണ് ഭഗവാൻ ഇവിടെ ഒരു ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ് തേ മേ യുക്ത തമാ മത. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഇപ്പൊ ഭഗവാൻ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറഞ്ഞു ഏതാണ് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ. അതാണ് മയ്യാവേശ്യ മനോ യേ മാം. കൃഷ്ണന്റെ എന്റെ വ്യക്തിപരമായ രൂപത്തിൽ മനസ്സ് ഉറപ്പിക്കുന്നവൻ. നിത്യയുക്ത ഉപാസതേ, അവൻ എപ്പോഴും കൃഷ്ണനെ ആരാധിക്കുന്നു. ഉപാസതേ, അദ്ദേഹവുമായി സഹവസിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധയാ പരയോപേതാസ്, മഹത്തായതും അതിരു കടന്നതുമായ വിശ്വാസത്താൽ സമ്പന്നമാണ്. തേമേ യുക്ത തമാമത, അവരെ ഏറ്റവും തികഞ്ഞവരായി കൃഷ്ണൻ കണക്കാക്കുന്നു. അത്തരം കൃഷ്ണാബോധത്തിൽ അയാൾക്ക് ഭൗതികമായ പ്രവർത്തനങ്ങൾ ഒന്നുമില്ല. കാരണം എല്ലാം കൃഷ്ണന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ചെറിയ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. തന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിച്ചവരെന്ന് അർജുനന്റെ ചോദ്യത്തിന് വ്യക്തമായി കൃഷ്ണൻ ഉത്തരം നൽകുന്നു. അങ്ങനെ കൃഷ്ണാബോധം ഉറച്ച ഒരാൾക്ക് ഭൗതിക പ്രവർത്തനങ്ങളില്ല. അയാൾ എല്ലാം കൃഷ്ണാർപ്പണമായാണ് ചെയ്യുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണോപാസനയിൽ ഏർപ്പെട്ടിരിക്കും. ചിലപ്പോൾ അയാൾ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്നു. ചിലപ്പോൾ പ്രസാദം പാചകം ചെയ്യുന്നു, ചന്തയിൽ പോയി കൃഷ്ണന് വേണ്ടി സാധനങ്ങൾ വാങ്ങുന്നു. ചിലപ്പോൾ ക്ഷേത്രമോ പാത്രങ്ങളോ കഴുകി വെടിപ്പാക്കുന്നു. എന്ത് തന്നെ ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാണ്. കൃഷ്ണൻ അർപ്പിക്കപ്പെടാത്ത കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും അയാൾ പാഴാക്കുകയില്ല. പ്രകാരമുള്ള പ്രവർത്തനം തന്നെയാണ് ശരിയായ സമാധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ ഇത് നമ്മളെ സതതം കീർത്തി എന്തോ മാം ആ ശ്ലോകവുമായിട്ട് സാമ്യമുള്ളതാണ്. സദാസമയം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, പിന്നെ ഭഗവാന് വേണ്ടി കർമ്മങ്ങളെല്ലാം ഭഗവാന് ചെയ്യുന്നു, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. പ്രസാദം പാകം ചെയ്യുന്നു, ഭഗവാന് വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കുന്നു, ക്ഷേത്രത്തിൽ പാത്രങ്ങൾ കഴുകി വെടിപ്പാക്കുന്നു. ഇതെല്ലാം കൃഷ്ണന് വേണ്ടി ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഭഗവാൻ മനസ്സിൽ എപ്പോഴും വ്യക്തിഗത രൂപത്തെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധയോടെ ആരാധിക്കുന്നവരാണ് പരിപൂർണതരെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഇനി അടുത്ത 3 ശ്ലോകങ്ങൾ, 3, 4, 5 ശ്ലോകങ്ങളില് ഭഗവാൻ മറ്റുള്ള ആരാധകരെ, അതായത് അവ്യക്തിഗതവാദികളെ ഇവാലുവേറ്റ് ചെയ്യാണ്. അവരുടെ ആരാധനയെ കുറിച്ച്, അവരെ ആരാധന ചെയ്താൽ എന്താണ് ഫലം, അവരുടെ ആരാധന പ്രക്രിയ എങ്ങനെയാണ്, അവരെ എങ്ങനെയാണ് ആരാധന ചെയ്യുന്നത്, അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നതാണ് 3, 4, 5 ശ്ലോകങ്ങൾ. അപ്പം ആദ്യം 3, 4 നോക്കാം. ശ്ലോകം ചൊല്ലാൻ താല്പര്യമുള്ളവര് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. വിവർത്തനം. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകവും മുമ്പത്തെ ശ്ലോകമായിട്ടുള്ള ലിങ്ക് പറയുകയാണ്. ഭക്തി സേവനം ശ്രേഷ്ഠമാണെന്ന് കേട്ടപ്പോൾ അർജുനൻ സന്തോഷിക്കുന്നു. പക്ഷേ അവൻ ആശ്ചര്യപ്പെടുന്നു. കർമ്മം ഉപേക്ഷിച്ച് അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്ന ഒരു അവ്യക്തിഗതവാദിയുടെ നേട്ടം എന്താണ്? പ്രകടമാകാത്തതിനെ ആരാധിക്കുന്നവരും ഒടുവിൽ കൃഷ്ണനിൽ എത്തുകയും കീഴടങ്ങുകയും ചെയ്യും അല്ലെ. ഈ ഒരു ശ്ലോകത്തിന്റെ വിവർത്തനത്തിൽ അവസാന ലൈൻ എന്താണ് പറയുന്നത്? പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. ഇങ്ങനെ വ്യക്തിഗതയെ ഉപാസിക്കുന്നവരും അവസാനം എന്നിൽ തന്നെ പ്രാപിക്കും. അവസാനം എന്ന് പറഞ്ഞാൽ ബഹുനാം ജന്മനാമന്തേ, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം വാസുദേവനാണെന്ന് മനസ്സിലാക്കി അവര് ഭക്തിയോഗം ചെയ്ത് അവരെന്നിൽ എത്തും. അതാണ് ഭഗവാൻ പറയുന്നത്. അനേകം ജന്മങ്ങൾക്ക് ശേഷം വാസുദേവ സാക്ഷാത്കാരം ലഭിക്കുമ്പോൾ അവർക്ക് എന്നിൽ എത്താനും സാധിക്കുമെന്ന്. അവ്യക്തിഗത ആരാധകർക്കുള്ള ആവശ്യകതകൾ, അതിന്റെ എന്തൊക്കെയാണ് അവ്യക്തിഗത ബ്രഹ്മനെ ആരാധിക്കുന്നവർക്ക് ഉള്ള ആവശ്യകതകളാണ് ആദ്യത്തെ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ആ ആരാധന ചെയ്യുന്നത് എന്നുള്ളതാണ് 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ 3-ാമത്തെ ശ്ലോകത്തില് കാണാം നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, എല്ലാവർക്കും സേവനം ചെയ്യണം, എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിൽ ഏർപ്പെടണം, കാണുക, കേൾക്കുക, രുചിക്കുക, പ്രവർത്തിക്കുക തുടങ്ങിയ ഇന്ദ്രിയ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിക്കണം, പലപ്പോഴും അവനോട് പൂർണ്ണമായി കീഴടങ്ങുന്നതിന് മുമ്പ് ധാരാളം തപസ്സുകൾ അനുഷ്ഠിക്കണം അല്ലെ. അത്ര പ്രയാസമുള്ളതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താണ് ഇവര് ഉപാസിക്കുന്നത് അവ്യക്തിഗതവാദികൾ. എന്നാൽ സാധാരണക്കാർക്ക് ഈ പറയുന്ന പ്രോസസ്സ് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. അത് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയയിൽ കൂടി അതേ ലക്ഷ്യത്തിലെത്താൻ പരിശ്രമിക്കുന്നവരും ഒടുവിൽ അതേ ലക്ഷ്യത്തിൽ കൃഷ്ണനിൽ തന്നെ എത്തിച്ചേരും. ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ എന്ന് അറിഞ്ഞ് എന്നെ ആശ്രയിക്കുന്നു എന്ന് കൃഷ്ണൻ പറയുന്നു. എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനം പൂർണ്ണമാകുമ്പോഴാണ് ഒരാൾ ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ കൂടിയാണ് ഒരാൾ പരമപുരുഷനെ സമീപിക്കുന്നതെങ്കിൽ അയാൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും സകലർക്കും സേവനം നടത്തുകയും സർവജീവികളുടെയും ക്ഷേമപ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവുകയും വേണം. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയും എന്നാണ് ഇതിലെ സൂചന. അത്തരത്തിലുള്ള ഒരു പൂർണ്ണമായ ആത്മസമർപ്പണത്തിനു മുമ്പ് പലപ്പോഴും ഒരാൾക്ക് ഏറെ തപസ്സുകൾ അനുഷ്ഠിക്കേണ്ടി വരും.
ഈ ശ്ലോകം നോക്കിയാൽ കാണാം, ഏതോ അക്ഷരം അനിർദ്ദേശം അവ്യക്തം പര്യുപാസതേ. അപ്പൊ ഇവിടെ പറയുന്നു സർവത്ര ഗമ ചിന്യം ച കൂടസ്ഥമചലം ധ്രുവം. ഇവിടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, പിന്നെ അവ്യക്തം, ഏതോ അക്ഷര, അക്ഷര എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയാതീതം, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തവയാണ് ഏതോ അക്ഷരം. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, അവ്യക്തം, സർവവ്യാപ്തം, പിന്നെ സർവത്ര ഗമ അചിന്യം, അചിന്യമായിട്ടുള്ളത്, സ്ഥിരമായിട്ടുള്ളത്, മാറ്റമില്ലാത്തത്, ഉറച്ചതുമായതിനെയാണ് വ്യക്തിശൂന്യ സങ്കല്പത്തിൽ അവര് ഉപാസിക്കുന്നത്. അപ്പൊ അവര് നമ്മൾ ഉപാസിക്കുന്നത് ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപത്തെയാണ്. പക്ഷെ ഇവർ ഉപാസിക്കുന്ന നോക്ക്, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത അവ്യക്തമായിട്ടുള്ള, അചിന്ത്യമായിട്ട്, സ്ഥിരമായിട്ട്, മാറ്റമില്ലാത്ത ഉറച്ച ഒന്നിനെയാണ് സർവ്വതിലും വ്യാപ്തമായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണ്. അതാണ് ഈ അടുത്ത ശ്ലോകത്തിലും പറയും, അങ്ങനെ ഒരു രീതി വളരെ പ്രയാസമാണ്. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നതിനായി ശ്രവണം, ആസ്വാദനം, പ്രവർത്തനം, ദർശനം തുടങ്ങിയ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ നിന്ന് വിരമിക്കണം. അപ്പോൾ പരമാത്മാവിന്റെ സാന്നിധ്യം എവിടെയും ഉണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ അനുഭവപ്പെട്ടാൽ പിന്നെ യാതൊരു ജീവിയോടും മത്സരം ഉണ്ടാവില്ല. മനുഷ്യനും മൃഗത്തിനും തമ്മിൽ ഒരു വ്യത്യാസവും അവർ കൽപ്പിക്കുന്നില്ല. കാരണം പുറം ചട്ടയല്ല, ആത്മാവിനെയാണ് അവർ കാണുന്നത്. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അപ്പൊ ഒരു ജനത്തിന് ഈ വ്യക്തിശൂന്യ സാക്ഷാത്കാരത്തിന് ഉദാഹരണം പറയുന്നതാണ്, ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഒരു സ്ഥലം, അവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രം. പക്ഷെ നമുക്ക് ദുഃഖങ്ങളൊന്നുമില്ല, ശാന്തമായിട്ടിരിക്കാം. ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? വിജനമായ ഒരു സ്ഥലം, ഇങ്ങനെ ഇൻഫിനിറ്റി ആയിട്ടുണ്ട്, എവിടെ വേണേലും ഇങ്ങനെ പോവാം. പക്ഷെ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ദുഃഖങ്ങളൊന്നും നമുക്ക് ചുറ്റുമില്ല. നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? ദുഃഖം എന്തേലും വന്നാ മതി എന്ന് തോന്നുമല്ലേ? അവിടെ ഇരിക്കാൻ തോന്നില്ലല്ലേ? ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനില്ല, ഒരു ആക്ടിവിറ്റി ഇല്ല, ചുമ്മാതെ ഇങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ. പക്ഷെ ശാന്തമാണ്, വേറെ പ്രശ്നങ്ങളല്ലേ, ജന്മ മൃത്യു ജരാവ്യാധി, ആധ്യാത്മിക ആദി ഭൗതികാദി ദൈവിക ക്ലേശങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ അവിടെ രൂപമൊന്നുമില്ല, എല്ലാം അവ്യക്തമായിട്ടിരിക്കുകയാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. നമ്മളെ ചിന്തയ്ക്ക് അപ്പുറമായിട്ടുള്ള ഒരു സ്ഥലം. മാറ്റമില്ല, എല്ലാം ഒരേപോലെ, ഒരു മാറ്റം ഇല്ലാത്ത സ്ഥലം, ഉറച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലം സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതാണ് പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിന്റെ അവസാനത്തിൽ പറയുന്നത്, സാധാരണക്കാർക്ക് ഈ അവ്യക്തിഗത ബ്രഹ്മ സാക്ഷാത്കാര രീതി വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം അവർക്ക് ഒരുപാട് ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ വേണം, ഒരുപാട് തപശ്ചര്യകളൊക്കെ ചെയ്യണം. ആ തപശ്ചര്യയൊക്കെ അനുഷ്ഠിച്ച് ഇങ്ങനൊരു രീതിയിൽ പോകാന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കൽ അല്ല. ഇനി അടുത്ത ശ്ലോകത്തിലും പറയും, ഭഗവാൻ തന്നെ പറയുകയാണ്, ഇത് പ്രയാസമുള്ളതാന്ന് ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു. അഞ്ചാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലേശോ അധികതരേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവ്യക്തിരപ്യാപ്യതേ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിക്കണോ? മതി. വായിച്ചോളൂ പ്രഭു. വിവർത്തനം പ്രഭുപാദിന്റെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കണ്ട, വ്യക്തിഗതവാദികളുടെ പാത എന്ന് പറഞ്ഞാൽ ക്ലേശകരമാണ്. ക്ലേശോ അധികതരസ്തേഷാം. അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ആസക്ത ചിത്തരായ അവർക്ക് ക്ലേശം അധികതരമാകുന്നു. അപ്പോൾ ഇത് പ്രയാസമുള്ളതാണ്, വളരെ ദുഷ്കരമായിട്ടുള്ളതാണ്. ജ്ഞാനയോഗികൾ ഭഗവാന്റെ അചിന്തനീയമായ അവ്യക്തിഗതമായ സവിശേഷതയുടെ പാത പിന്തുടർന്നവർ. ഭക്തിയോഗികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? പൂർണ്ണമായി കൃഷ്ണാബോധമുള്ളവരും ഭഗവാന്റെ ശക്തി
ഭക്തി ശുശ്രൂഷയിൽ ഏർപ്പെടുന്നവരുമായ ആളുകൾ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഭാവാർത്ഥത്തില് ഫസ്റ്റ് സെന്റൻസിൽ പറയുന്ന ജ്ഞാനയോഗികൾ ആരാന്ന് പറയുന്നു, അടുത്തത് ഭക്തിയോഗി ആരാന്ന് പറയുന്നു. അപ്പൊ ജ്ഞാനയോഗിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവ്യക്തമായിട്ടുള്ള ഭാവത്തിലാണ്, അചിന്ത്യവും അവ്യക്തവും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അചിന്യം അവ്യക്തം അങ്ങനെയുള്ള ഭഗവാന്റെ ആ ഒരു സ്റ്റേജിൽ, അതായത് ആ ബ്രഹ്മത്തിലേക്കാണ് അവരുടെ ആകർഷണം. കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ഭക്തിയോഗി. ജ്ഞാനയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് നിർവചിക്കുകയാണ് ഇവിടെ. രണ്ടിന്റെയും അന്തിമ ലക്ഷ്യം ഒന്നു തന്നെയെങ്കിലും ജ്ഞാനയോഗത്തിന്റെ വഴി പ്രയാസമേറിയതാണ്. ഭക്തിയോഗമാകട്ടെ നേരിട്ടുള്ള ഭഗവത് സേവനമാകയാൽ നിഷ്പ്രയാസവും അത് ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികവുമാണ്. അപ്പൊ ഈ ശരീരം ധരിച്ച ഈ ജീവാത്മാവിന് സ്വാഭാവികമായിട്ട് അല്ലേ, നമ്മൾ നാച്ചുറലി നമ്മൾ ഭഗവാന്റെ സേവകരാണ്. അപ്പൊ ആ ഭഗവാനെ സേവിക്കുക എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ മറ്റേത് ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്, ഈ ബ്രഹ്മത്തെ ഉപാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രയാസമുള്ളതാണ്. സ്മരണാതീതം കാലം മുതൽക്കേ ശരീരബദ്ധനാണ് ജീവാത്മാവ്. അതുകൊണ്ട് താൻ ശരീരമല്ലെന്ന് വെറുതെ സൈദ്ധാന്തികമായി മനസ്സിലാക്കാൻ ഈ ജീവാത്മാവിന് പ്രയാസമുണ്ട്. ഞാൻ ഈ ശരീരമല്ല ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്കത് വരില്ല. ആ സാക്ഷാത്കാരം കിട്ടണമെങ്കിൽ നമ്മള് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ആ സാക്ഷാത്കാരം കിട്ടും. അപ്പൊ അതിലേക്ക് വരാനായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ എല്ലാം ത്യജിച്ചുകൊണ്ടിരുന്നാൽ അതിലേക്ക് വരാൻ സാധിക്കില്ല. കുറെ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീണു പോകും. നമുക്കതില് ആ ഒരു കപ്പാസിറ്റി കിട്ടില്ല. കുറെ കഴിയുമ്പം എനിക്കിതിലും നല്ലത് മറ്റേതായിരുന്നു എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാവും. മനസ്സിൽ ഉറച്ച ശരീരകൽപ്പനയ്ക്ക് അനുയോജ്യമാകും വിധം ഭക്തിയോഗി കൃഷ്ണ വിഗ്രഹത്തെ ആരാധ്യമായി കരുതുന്നു. അപ്പൊ ഒരു ഭക്തിയോഗി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ഭഗവാനോട് ചെയ്യാണ്. പക്ഷെ വ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാൽ അതിനെല്ലാം റിജക്റ്റ് ചെയ്യാണ്. നെയ്ത്തി ഇതൊന്നും ചെയ്യില്ല, ഇതല്ല എല്ലാം റിജക്റ്റ് ചെയ്യാണ്. പരമദിവ്യോത്തമ പുരുഷനെ ഭഗവത് രൂപത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്നത് തീർച്ചയായും പ്രതിമാ പൂജയല്ല. ഭഗവാന്റെ വിഗ്രഹ ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രതിമയിൽ ആരാധിക്കുകയല്ല. ശരിക്കും വിഗ്രഹം എന്താണ്? ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, പ്രതിമാ നഹിതു സാക്ഷാത് വ്രജേന്ദ്രനാഥ് അല്ലെ. അപ്പൊ ഭഗവാൻ തന്നെയാണ് പ്രതിമ എന്ന് അത് ഈ വിഗ്രഹം. അതിനൊരു ഉദാഹരണം ഇവിടെ പ്രഭുപാദർ തപാൽ പെട്ടിയുടെ ഒരു ഉദാഹരണം അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്. തപാൽ പെട്ടി എന്ന് പറഞ്ഞാല് തെരുവുകളിൽ പലയിടത്തും പോസ്റ്റ് ബോക്സ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റ് ബോക്സിൽ ഏത് ലെറ്റർ ഇട്ടാലും ഏത് അഡ്രസ് ആണോ അവിടെ കറക്റ്റ് ആയിട്ട് എത്തും. അത് ആധികാരികമായിട്ടുള്ള പോസ്റ്റ് ബോക്സ് ആണെങ്കിൽ. ഇനി അങ്ങനെയല്ല, ആധികാരികം അല്ലാതെ പഴയ ഏതെങ്കിലും പെട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി ഇങ്ങനെ പോസ്റ്റ് ബോക്സ് ഒക്കെ ഉണ്ടാക്കി അവരുടെ വീട്ടിന്റെ അടുത്ത് വെച്ചു. അപ്പൊ ആധികാരികമല്ലാത്ത ഒരു പോസ്റ്റ് ബോക്സിൽ നമ്മൾ ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ അത് എത്തുമോ? എത്തത്തില്ല. ആ ഒരു ഉദാഹരണമാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. അപ്പൊ എന്തിനാണ് ഭഗവാൻ അർച്ചാ വിഗ്രഹമായിട്ട് വന്നത്? ഭക്തന്മാരുടെ സേവനം സ്വീകരിക്കാനാണ് അല്ലേ. അങ്ങ് ഗോലോകത്തുള്ള ഭഗവാൻ നമുക്ക് അവിടെ എത്താനുള്ള സാക്ഷാത്കാരം എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ സാധനാ ഭക്തി ചെയ്യണം. ആ സാധനാ ഭക്തി ചെയ്യുമ്പോൾ ആ ഭക്തി ഭഗവാൻ സ്വീകരിക്കാൻ വേണ്ടി, അതായത് ഒരു ആനപ്പുറത്ത് കയറണമെങ്കിൽ എങ്ങനെയാ കയറുക? നമുക്ക് വലിഞ്ഞു കയറാൻ ബുദ്ധിമുട്ടാണ്. ആനയൊന്ന് കുനിഞ്ഞു തരും. കുനിഞ്ഞു തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയറാൻ സാധിക്കും. അതുപോലെ ഉയരത്തുള്ള ആ ഭഗവാൻ നമുക്ക് വേണ്ടി ഈ ഭൗതിക വസ്തുക്കളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്.
അപ്പൊ ഭക്തന്മാരുടെ സേവനം സ്വീകരിക്കാൻ വേണ്ടി ഭഗവാൻ അർച്ചാ വിഗ്രഹമായിട്ട് അവതരിക്കുന്നു. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. ഭഗവാൻ സർവശക്തനാണ്. അതുകൊണ്ട് ബദ്ധ ജീവാത്മാക്കൾക്ക് സൗകര്യപ്പെടുമാറ് അർച്ചാ വിഗ്രഹം എന്ന തന്റെ അവതാരത്തിലൂടെ അദ്ദേഹത്തിന് ഭക്തന്റെ സേവനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ ആണ് കാണിക്കുന്നത് അവ്യക്തിഗതവാദികളെയും വ്യക്തിഗതവാദികളെയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ. അപ്പൊ അവ്യക്തിഗതവാദികൾ എന്താ ചെയ്യുന്നത്? ആരാധിക്കുന്ന എന്താണ്? ധ്യാനിക്കുന്നത് രൂപമില്ലാത്തതിനെ ധ്യാനിക്കുന്നു. അപ്പൊ അത് ശരീരമുള്ള ഈ ജീവാത്മാക്കൾക്ക് നമ്മളെല്ലാം രൂപമുള്ളതിനെ കണ്ടിട്ടുള്ളൂ. രൂപമില്ലാത്ത ഒന്നിനെ നമുക്ക് ധ്യാനിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയാസമാണ്. അപ്പൊ ആ ജീവാത്മാക്കൾക്ക് ബുദ്ധിമുട്ടുള്ളതാണ് ഒരു രൂപവും ഇല്ലാതെ ഒന്നിനെ ധ്യാനിക്കുക എന്ന് പറയുന്നത്. അതേസമയം വ്യക്തിഗതവാദികൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ മനോഹരമായ രൂപത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. അപ്പോ ഈ ശരീരബോധമുള്ളവർക്ക് എളുപ്പമുള്ളതാണല്ലേ ആ ആരാധന. നമ്മൾ കാണുന്ന രൂപങ്ങൾ, രൂപമില്ലാത്ത ഒന്നിനെയും നമ്മൾ കാണുന്നില്ല. അതിനെ ആരാധിക്കാനും നമുക്ക് അറിയില്ല. നമ്മൾക്ക് അങ്ങനെ ഒരു ശീലമില്ല. കോടിക്കണക്കിന് ജന്മമായിട്ട് നമ്മൾ ഈ ശരീരം എടുത്തിരിക്കുന്നവരാണ്. അപ്പോൾ രൂപമില്ലാത്ത ഒന്നിനെ ആരാധിക്കുക ബുദ്ധിമുട്ടാണ്. ഇനി രണ്ടാമത്തെ കമ്പാരിസൺ, അവ്യക്തിഗത ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. അതിനാൽ അത്തരം ആരാധകർ തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ അവ്യക്തിഗതം എന്ന് പറയുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായിട്ടുള്ളതല്ല. അപ്പൊ അത്രയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ അവർക്ക് അതിനെ ധ്യാനിക്കാൻ സാധിക്കും. ഒരുപാട് ഇന്ദ്രിയ നിയന്ത്രണം വേണം, കൺട്രോൾ ചെയ്യണം ഇന്ദ്രിയങ്ങളെ. പക്ഷെ ഒരു വ്യക്തിഗതവാദികൾക്കോ എന്ത് ചെയ്യാം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഒന്നും റെഗുലേറ്റ് ചെയ്താൽ മതി. എല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം. കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാം, നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കാം, കീർത്തനം ചൊല്ലാം, ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ വർണ്ണിക്കാം, പ്രസാദം കഴിക്കാം, അല്ലെ, ചെവികൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാം. അതേസമയം അവ്യക്തിഗതവാദികൾ എല്ലാം ചെവി അടക്കിയാണ് ചെയ്യുന്നത്, ഒന്നും കേൾക്കണ്ട. അതുപോലെ ഭക്ഷണം കഴിക്കുന്നത് ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രം, രുചിയുള്ളത് കഴിക്കില്ല. അതുപോലെ ഭയങ്കര ഹാർഡായിട്ടുള്ള തപശ്ചര്യകളാണ് അവര് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ കമ്പാരിസൺ, ഉപനിഷത്തുകളിലൂടെ ഒരാൾ ബ്രഹ്മത്തെ മനസ്സിലാക്കണം, സംസ്കൃത ഭാഷ പഠിക്കണം, ഗ്രഹിക്കാത്ത വികാരങ്ങൾ മനസ്സിലാക്കണം. അല്ലെ, ഉപനിഷത്തുകളില് ഈ ശാസ്ത്രങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കണം, സംസ്കൃതം പഠിക്കണം, അവർക്ക് പറ്റാത്ത എല്ലാം അവര് മനസ്സിലാക്കിയെടുക്കണം. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാലോ, കൃഷ്ണനെ മനസ്സിലാക്കുന്നു. വളരെ എളുപ്പം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ മതി. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ എന്താ പ്രയാസം? പാടുള്ള മന്ത്രങ്ങളൊന്നുമല്ല, അല്ലെ? ചില ശ്ലോകങ്ങളൊക്കെ പഠിക്കാൻ പ്രയാസമായിരിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം എത്ര ലളിതമാണ്. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. വിശ്വസ്തനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിലൂടെ കേവലം ദേവതകൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ മഹത്വം ശ്രവിച്ചുകൊണ്ട്, ഭഗവാൻ അർപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ അവശിഷ്ടങ്ങൾ ഭക്ഷിച്ചുകൊണ്ട്, അല്ലെ, നമ്മൾ പ്രസാദം കഴിച്ച് നിത്യം ഭാഗവതം ശ്രവിച്ച് ഭഗവാനെ കുറിച്ച് കേട്ട് ഗുരു എന്ത് നിർദ്ദേശം തരുന്നോ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ചുകൊണ്ട് ലളിതമായി ചെയ്യാൻ പറ്റുന്നതാണ്. 16 മാല ജപിക്കുക, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് ഭക്തി സേവനം. ഇനി അവ്യക്തിഗതവാദികളുടെ നാലാമത്തെ കമ്പാരിസൺ പറയാണ്, നീണ്ട അഭ്യാസം. ഭക്തി സ്വീകരിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഒരുപാട് നാളെടുക്കും ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഭക്തി എന്ന് പറഞ്ഞാൽ തികച്ചും സ്വാഭാവികമാണ്. പെട്ടെന്ന് നമുക്ക് ഭക്തിയിലേക്ക് വരാൻ, ഡയറക്റ്റ് ഭക്തിയിൽ വരുന്നത് എളുപ്പമാണ്. പക്ഷെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നീണ്ടതാണ്. നമ്മൾ ഉദാഹരണം പറയാറില്ലേ, ഒരു 100 നിലയുള്ള കെട്ടിടം പടിക്കെട്ട് ചവിട്ടി ചവിട്ടി കയറുന്നതും ലിഫ്റ്റിലൂടെ കയറുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. ഈ അവ്യക്തിഗതവാദികളുടെ കുഴപ്പം, ഭഗവാനുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ വ്യക്തിഗതവാദികളോ ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമാണ്, അല്ലെ? നമ്മൾ നേരിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം നേരിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ദുരിതങ്ങളെല്ലാം ലഘൂകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത് കൃഷ്ണനുമായുള്ള ബന്ധത്താൽ. ഇനി അവ്യക്തിഗതവാദികളുടെ സംബന്ധിച്ച് അവരുടെ പ്രക്രിയ അവരുടെ ഹാർഡ് വർക്കിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യൂ, സ്വന്തം പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യം കൂടെ നമുക്ക് കിട്ടും അല്ലേ? ഭഗവാന്റെ അതായത് ഒരു പിതാവ് പിതൃ സ്നേഹത്തില് ഭഗവാൻ കാരണമില്ലാത്ത കരുണയും കൂടെ തരും. അതാണ് നമ്മള് ദാമോദര ലീലയില് 2 വിരല് പറയില്ലേ, 2 വിരലില് നീളത്തിലാണ് യശോദാമ്മയ്ക്ക് ഈ കയറ് ഷോർട്ടേജ് വരുന്നത്. അത് ഏതൊക്കെയാണ് ആ 2 വിരലെന്ന് പറയുമ്പോ? പരിശ്രമവും ഭഗവാന്റെ ഭക്തി സമർപ്പണം. ആ പരിശ്രമവും ഭഗവാന്റെ കരുണയും. ഒന്ന് പരിശ്രമിക്കുക, നമ്മൾ പരിശ്രമിക്കണം, പക്ഷെ നമ്മളെ പരിശ്രമം കണ്ട് ഭഗവാൻ ആ കാരുണ്യം തരും. പക്ഷേ അവ്യക്തിഗതവാദികളെ സംബന്ധിച്ച് അവരുടെ പരിശ്രമം മാത്രമാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ കൃഷ്ണ ഭക്തനെ മായയിൽ നിന്ന് മോചിപ്പിക്കാൻ കാരണം കൃഷ്ണൻ തന്റെ ഈ പ്രക്രിയ ശുപാർശ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പിതൃ സ്നേഹത്തിൽ നിന്ന് കാരണമില്ലാത്ത കരുണ കിട്ടും. ഇനി അടുത്ത ഒരു കമ്പാരിസൺ ആണ് ബ്രഹ്മ സാക്ഷാത്കാരവും ഭഗവാൻ സാക്ഷാത്കാരം. ഇപ്പൊ ആദ്യം പറഞ്ഞ കമ്പാരിസൺ ഈ പ്രോസസ് എങ്ങനെയാ ചെയ്യുന്നതെന്നാണ്. അവര് ധ്യാനിക്കേണ്ടത്, അവര് സംസ്കൃതം പഠിക്കണം, ഗ്രഹിക്കാത്തത് മനസ്സിലാക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, സ്വന്തം പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കുക, ഒരുപാട് നീണ്ട ഒരു പ്രോസസ്സാണ് അവർ ചെയ്യുന്നത്, രൂപമില്ലാത്തതിനെ ധ്യാനിക്കുന്നു എന്നുള്ളത്. ഇനി സാക്ഷാത്കാരം കിട്ടിയതിന് ശേഷം ഇവർക്ക് എന്താണ്? നിർഗുണത്തെ, ഗുണമില്ലാത്തതിനെയാണ് അവർ സാക്ഷാത്കരിക്കുന്നത്. അചിന്തനീയമായിട്ടുള്ളത്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്, മാറ്റമില്ലാത്തത്, സ്ഥിരമുള്ളത്, അചഞ്ചലമായത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇൻഫിനിറ്റ് ആയിട്ടൊരു സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവിടെ വേറെ ഒന്നുമില്ല, ഇങ്ങനെ പരന്നു കിടക്കുകയാണ് ഒരു വ്യക്തിത്വവും ഇല്ലാത്ത ഒരു സ്ഥലം. പ്രവർത്തനത്തിന്റെ അഭാവം മൂലം ഒരു ഐശ്വര്യവും മനസ്സിലാക്കാൻ കഴിയുന്നില്ല അവർക്ക്, അല്ലെ? അവർ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യണില്ല. അവസാനം പരമമായ സത്യം തിരിച്ചറിയാത്തതിന്റെ അപകടം. അപ്പൊ ഭഗവാനെ കാണാത്തത് കൊണ്ട് അവർ വീണ്ടും താഴോട്ട് വരേണ്ടി വരുന്നു. ഒരാൾ തന്റെ യഥാർത്ഥ സ്വഭാവത്തിന്റെ ഭാഗിക സാക്ഷാത്കാരം, സത്തും ചിത്തും മാത്രമേ അവർക്ക് ഗ്രഹിക്കാൻ സാധിക്കൂ. ബ്രഹ്മവാദികൾക്ക് സത്ത് മാത്രം, പരമാത്മാ സാക്ഷാത്കാരമാണെങ്കിൽ സത്തും ചിത്തും അവർക്ക് ഗ്രഹിക്കാൻ സാധിക്കും എന്ന് പറയും. ഇനി ഭഗവാൻ സാക്ഷാത്കാരമാണെങ്കിലോ അവിടെ സഗുണമാണ് അല്ലെ, രൂപവും ഗുണങ്ങളും എല്ലാം ഉള്ളതാണ്. കൃഷ്ണൻ അചിന്തനീയമായ ശക്തിയുണ്ട്, എല്ലാം അവന്റെ ഊർജത്താലും പരമാത്മാവിലും വ്യാപിക്കുന്നു, മാറ്റമില്ലാത്തതും സ്ഥിരവും അചഞ്ചലവുമാണ്. കൃഷ്ണന്റെ 6 ഐശ്വര്യങ്ങളുടെ ഉടമയായിരുന്നു കൃഷ്ണൻ. ഒന്നും നഷ്ടപ്പെടാത്തതിനാൽ വിജയം ഉറപ്പാണ് അല്ലെ? ഭക്തിയിൽ നമ്മൾ എന്ത് ചെയ്താലും അവിടെ അവസാനം വിജയം തന്നെ കിട്ടും. നിത്യത, അറിവ്, ആനന്ദം എന്നിവ തിരിച്ചറിയുന്നു. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും എല്ലാം ഭഗവത് സാക്ഷാത്കാരത്തിൽ വരുന്നുണ്ട്. ബ്രഹ്മ സാക്ഷാത്കാരമെങ്കിൽ ബ്രഹ്മം മാത്രം, പരമാത്മാ ആണെങ്കിൽ ബ്രഹ്മവും പരമാത്മാവും അറിയാം. പക്ഷെ ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഇത് 3ഉം തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇനി 6 തൊട്ട് 7 വരെയുള്ള ശ്ലോകം നോക്കാം. ഇനി ഭഗവാൻ ഭക്തിയോഗയെ കുറിച്ച് ഇവിടെ പറയാണ്. അപ്പൊ നേരത്തെ ശ്ലോകത്തില് അവരുടെ പ്രോസസ് അല്ലെ, വ്യക്തിഗതവാദികളെ കുറിച്ചാണ്, അവരുടെ ആ പ്രക്രിയ എത്ര പ്രയാസമാണെന്ന് പറഞ്ഞു. ഇനി ഭക്തി എത്ര എളുപ്പമാണെന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്താ ഉപാസതേ തേഷാമഹം സമൂർധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നാചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഒരു അനന്യ ഭക്തന് കിട്ടുന്ന ഗുണം എന്താണ്? പെട്ടെന്ന് തന്നെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ കരയേറ്റുകയാണ്. അനന്യ ഭക്തനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് എല്ലാം ഭഗവാൻ കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിച്ച് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനം ഏർപ്പെട്ടു പോരുന്നവരാണെങ്കിൽ ഭഗവാൻ പെട്ടെന്ന് തന്നെ അവർക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കും എന്ന് പറയും.
അപ്പൊ ലളിതമായിട്ടുള്ള രീതി പറയുന്നുണ്ട്. ഭക്തി ചെയ്യാനുള്ള ലളിതമായ രീതി ഭാവാർത്ഥത്തിൽ പറയുന്നതാണ്. കൃഷ്ണനെ നേടുന്നതിനായി ഒരാൾ അവന്റെ മനസ്സ് പൂർണ്ണമായും അവനിൽ ഉറപ്പിക്കണം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കണം. ഏതു തരം ജോലിയിൽ ഏർപ്പെട്ടു എന്നത് പ്രശ്നമല്ല. എന്നാൽ ആ ജോലി കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യണം. അതാണ് ഭക്തി സേവനത്തിന്റെ മാനദണ്ഡം. പരമപുരുഷനെ പ്രീതിപ്പെടുത്തുക എന്നല്ലാതെ മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ചെയ്തതുപോലെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ അദ്ദേഹത്തിന് കഴിയും. പ്രക്രിയ വളരെ ലളിതമാണ്. ഒരാൾ തന്റെ തൊഴിലിൽ സ്വയം അർപ്പിക്കുകയും അതേസമയം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുകയും ചെയ്യാം. അത്തരം അതീന്ദ്രിയ ജപം ഭക്തനെ ഈശ്വരന്റെ വ്യക്തിത്വത്തിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ ഇവിടെ കൃഷ്ണന്റെ വാഗ്ദാനമാണ് തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാർ. അപ്പൊ ഇവിടെ എന്താണ്? ചിരാത് വേഗത്തിൽ തന്നെ അഹം ഞാൻ ഉദ്ധരിക്കുന്നു. സമുദ്ധരാത് എന്ന് പറഞ്ഞാൽ ഉദ്ധരിക്കുന്നു. എവിടെ നിന്ന്? മൃത്യു സംസാരത്തിൽ നിന്ന് ഭഗവാൻ ഉദ്ധരിക്കുന്നു. താമസമില്ലാതെ ഭഗവാൻ ഭക്തനെ ഭൗതിക സമുദ്രത്തിൽ നിന്ന് വിടുവിക്കും. യോഗികൾ മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകാൻ വ്യക്തിപരമായി ശ്രമിക്കേണ്ടതുണ്ട്. ഇപ്പൊ കൃഷ്ണന്റെ വാഗ്ദാനം ശ്രീല പ്രഭുപാദ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. നയാമീ പരമം സ്ഥാനം അർച്ചിതാദീഗതിം വിന ഗരുഡസ്കന്ധമ പുരോപ്യായതേച്ച മണിവാരിത. ഗരുഡ പുരാണത്തിൽ പറയുന്നതാണ്. ഗരുഡ പുരാണമാണോ വരാഹ പുരാണമാണോ? വരാഹപുരാണത്തിൽ പറയുന്നു, ഒരു ഭക്തൻ തന്റെ ആത്മാവിനെ ആത്മീയ ഗ്രഹങ്ങളിലേക്ക് മാറ്റുന്നതിന് അഷ്ടാംഗയോഗ പരിശീലിക്കേണ്ടതില്ല. ഉത്തരവാദിത്തം ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്നു. താൻ തന്നെ വിമോചകനാക്കുന്നു എന്ന് വരാഹപുരാണം പറയുന്നു. ഭഗവാൻ അത് വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാൻ തന്നെ പെട്ടെന്ന് ജന്മമരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു പറയുന്നതിന് പല പ്രൂഫ് ഇവിടെ പ്രഭുപാദർ കൊണ്ടുവരികയാണ് വരാഹപുരാണത്തിലെ ഈ ശ്ലോകം. അതിന് ഉദാഹരണം അദ്ദേഹം പറയുന്നത്, ഒരു കുട്ടി ആ കുട്ടിക്ക് താൻ എങ്ങനെ ജീവിക്കും, തനിക്ക് വരുമാനം എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? കുട്ടിക്ക് അറിയാൻ തന്നെ മാതാപിതാക്കൾ പരിപാലിക്കുമെന്ന്. ഓരോ ദിവസം എങ്ങനെ എനിക്ക് എവിടുന്ന് ഭക്ഷണം കിട്ടും എന്നൊന്നും ചിന്തിക്കണ്ട. കുട്ടി പൂർണ്ണമായും അവന്റെ മാതാപിതാക്കളാൽ പരിപാലിക്കപ്പെടുകയാണ്. അതിനാൽ അവന്റെ സ്ഥാനം സുരക്ഷിതമാണ്. അതുപോലെ ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിലേക്ക് യോഗാഭ്യാസത്തിലൂടെ സ്വയം മാറാൻ ശ്രമിക്കേണ്ടതില്ല. മറിച്ച് പരമാത്മാവ് തന്റെ മഹാകാരുണ്യത്താൽ തന്റെ പക്ഷിവാഹകനായ ഗരുഡന്റെ മേൽ സവാരി ചെയ്ത് ഉടനെ വന്ന് ഭക്തനെ ഭൗതികതയെ അസ്തിത്വത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ ഉദാഹരണം പറയുന്നത്, ഒരു കടലിൽ നമ്മൾ വീണുപോയി. നമ്മൾ നല്ല നീന്തൽ വിദഗ്ധനാണെങ്കിൽ പോലും നമുക്ക് സ്വയം രക്ഷിക്കാൻ കഴിയില്ല. പക്ഷെ ഒരാൾ വന്ന് കൈ പിടിച്ച് നമ്മളെ ഉയർത്തുകയാണെങ്കിലോ നമുക്ക് രക്ഷപ്പെടാം. എന്നാൽ ആരെങ്കിലും വന്ന് അവനെ വെള്ളത്തിൽ നിന്ന് ഉയർത്താൻ അവൻ എളുപ്പത്തിൽ രക്ഷപ്പെടും. അതുപോലെ ഭഗവാൻ ഭക്തനെ ഈ ഭൗതികതയിൽ നിന്ന് ഉയർത്തുന്നു. നമ്മളൊരു പിക്ചർ കണ്ടിട്ടില്ലേ? ഒരു കടലിലെ ഒരു ഭക്തൻ ഇങ്ങനെ വീണ് കൈ പൊക്കി ഇരിക്കുമ്പോ ഗരുഡന്റെ വാഹനത്തിൽ വന്ന് ഭഗവാൻ ഇങ്ങനെ കുനിഞ്ഞ് കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ട് പോകുന്ന ഒരു പിക്ചറുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ കടലിൽ വീണാൽ നമ്മൾ എത്ര നീന്തൽക്കാരനാണെങ്കിലും രക്ഷിക്കാൻ കഴിയില്ല. പക്ഷെ ഭഗവാൻ വന്ന കൈ പിടിച്ച് രക്ഷിക്കുകയാണ്. ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഫലപ്രാപ്തിയുടെ വിവിധ പ്രക്രിയയിൽ ഏർപ്പെടുകയോ മാനസിക കച്ചവടത്തിലൂടെ അറിവ് വളർത്തുകയോ ചെയ്യേണ്ടതില്ല. ഒരു വ്യക്തിക്ക് മറ്റു യോഗ പ്രക്രിയകൾ, ഊഹക്കച്ചവടങ്ങൾ, ആചാരങ്ങൾ, ത്യാഗങ്ങൾ, ദാനധർമ്മങ്ങൾ മുതലായവയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ നേട്ടവും ഭഗവത് ഭക്തി കൊണ്ട് നേടാനാകും. ഈ ഒരു ശ്ലോകം ഇത് ഏത് ശ്ലോകമാണ്? യാവൈ സാധന ഇത് ഇവിടെ എവിടുന്നുള്ള ശ്ലോകമാണെന്ന് പറയുന്നില്ലല്ലേ? നാരായണീയത്തിലുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകം നാരായണീയത്തിലുള്ള ഈ ശ്ലോകത്തില്
അർത്ഥമാണ്. അപ്പൊ യോഗ പ്രക്രിയകൾ, തത്വചിന്ത, നിത്യ അനുഷ്ഠാനം, യജ്ഞദാനാദി കർമ്മങ്ങൾ എന്നിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും ഭഗവത് ഭക്തി കൊണ്ട് മാത്രം കിട്ടും. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമം എന്ന് ഉരുവിടുന്നത് കൊണ്ട് തന്നെ ഭക്തന് എളുപ്പത്തിൽ സുഖമായും പരമലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. അത് സംബന്ധിയായ മറ്റേതൊരു പ്രക്രിയ കൊണ്ടും ആ ലക്ഷ്യം പോകാനാവില്ല താനും. ഭഗവത് ഭക്തിയുടെ 18-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ഏതാണ് ആ ശ്ലോകം? 18.66. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ആ ശ്ലോകവും ഇവിടെ പറയുന്നു. അപ്പൊ അവിടെ പറയുന്നു, സർവശക്തനായ ഭഗവാൻ കൃഷ്ണനെ ഏവരും ആശ്രയിച്ചു കൊണ്ടാൽ മതി ആണ് ജീവിതത്തിന്റെ. അപ്പൊ എല്ലാരും ആ സർവശക്തനായ ഭഗവാനെ ആശ്രയിക്കുകയാണ് വേണ്ടത്. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നു. ഇനി അടുത്ത 8 മുതൽ 12 വരെയുള്ള ശ്ലോകം നമുക്ക് 2 ശ്ലോകം കൂടെ എടുത്തിട്ട് നിർത്താം. അപ്പൊ ഇത് അടുത്ത പുരോഗമന ഭക്തിയുടെ പുരോഗമന തലങ്ങളാണ് പറയുന്നത്. 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകം. മുമ്പത്തെ വിഭാഗത്തിലേക്കുള്ള ലിങ്ക്. ഭക്തിയുടെ ആധിപത്യം സ്ഥാപിച്ച ശേഷം കൃഷ്ണൻ ഇപ്പോൾ വിശദീകരിക്കും ഏറ്റവും ഉയർന്ന ഘട്ടത്തിൽ നിന്ന് ഇറങ്ങുന്ന ഗോവണിയിലെ ഭക്തിയുടെ പുരോഗമനമാണ്. അപ്പൊ ആദ്യത്തെ 8-ാമത്തെ ശ്ലോകമാണ് ഏറ്റവും ടോപ്പ്, ഏറ്റവും ഉയർന്ന ഘട്ടമാണ് ആദ്യം പറയുന്നത്. പിന്നെ അതിന് തൊട്ട് താഴെ അങ്ങനെയാണ് ഭഗവാൻ ഈ ഒരു പുരോഗമന തലങ്ങൾ പറയുന്നത്. അപ്പൊ ആദ്യം ഏറ്റവും ഉയർന്നത് പറയുമ്പോ, ഇനി അത് നിനക്ക് ചെയ്യാൻ പറ്റില്ലേ, സാരമില്ല, നീ ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് 9-ാമത്തെ ശ്ലോകം പറയും. ഇനി 9-ാമത്തതും നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ 10-ാമത്തെ ശ്ലോകത്തില് പറയും. ഇനി 10ഉം ചെയ്യാൻ പറ്റില്ലെങ്കിൽ 11-ാമത്തതിൽ പറഞ്ഞതുപോലെ ചെയ്യുക. ഇങ്ങനെ 4 ഘട്ടങ്ങളാണ് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ ഭഗവാൻ പറയുന്നത്. അതിൽ ആദ്യം പറയുന്നത് ഏറ്റവും ഉയർന്ന ഘട്ടമാണ് ഭഗവാൻ ആദ്യം 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മയ്യേവ മനാധസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. വിവർത്തനം പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഇവിടെ പറയുന്നത് അനന്യ ഭക്തിയാണ്. 24 hours കൃഷ്ണാബോധത്തിൽ ഇരിക്കുക. ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും. ഇപ്പൊ വെള്ളം കുടിക്കുമ്പോ എന്താണ്? രസോഹം അപ്സു കൗന്ദേയ അല്ലെ, ഭഗവാൻ ഈ വെള്ളത്തിന്റെ രുചി ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരെ കാണുമ്പോ എന്ത് കണ്ടാലും, ഏത് വസ്തു കണ്ടാലും, എന്ത് പ്രശ്നങ്ങൾ വന്നാലും എല്ലാത്തിലും ഭഗവാനെ കാണുക. 24 മണിക്കൂറും ഭഗവത് സ്മരണയിലിരുന്ന് കൃഷ്ണാബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇപ്പോൾ ഭഗവാൻ പറഞ്ഞത്. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഐഡിയലി നമ്മൾ ഈ ഒരു സ്റ്റേജിൽ പറയുന്ന ഒരു സന്യാസി വര്യൻ ഈ ഒരു സ്റ്റേജിലായിരിക്കണം എന്ന് പറയുന്നു. പിന്നെ നമുക്കറിയാം ഭക്തന്മാര്, കൊച്ചുകുട്ടിയായിട്ടുള്ള പ്രഹ്ലാദൻ വരെ ഈ ഒരു അവസ്ഥയിലാണ് അല്ലെ, എല്ലാത്തിലും ഭഗവാനെ കാണുകയാണ്. അതാണ് ഹിരണ്യകശിപു ചോദിക്കുന്ന, ഈ തൂണില് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ തൂണിലും ഭഗവാനെ ശരിക്കും കാണുകയാണ് പ്രഹ്ലാദൻ. അപ്പോ ആ ഒരു സ്റ്റേജ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധമാണുള്ളത്. അതുകൊണ്ട് ആരംഭം മുതൽക്കേ അതീന്ദ്രിയമാണ് അയാളുടെ നില എന്നതിന് സംശയമില്ല. ഭക്തൻ ജീവിക്കുന്നത് ഭൗതിക തലത്തിലല്ല, കൃഷ്ണനിലാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ആസ്വദിക്കുന്നു. ആ ഉച്ചിഷ്ടം ഭക്ഷിച്ചിട്ട് ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അത്തരം സേവനക്രിയയിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണ്. ഹരേ
ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ആ, നമ്മുടെ മനസ്സ് എല്ലായ്പ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുക. ആ അപ്പോ അടുത്ത ശ്ലോകം ഇനി പറയുന്നത്, ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ, ഇപ്പൊ അർജുനൻ പറയാണ് സദാസമയം ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കാൻ പ്രയാസമുണ്ട്. അപ്പൊ അത് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ അടുത്തത് പറയുന്നത്, എങ്കിൽ നീ സാധനാ ഭക്തി ചെയ്യൂ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ സാധന ചെയ്യുന്നതാണ്. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. അഭ്യാസയോഗേന, നീ അഭ്യാസം ചെയ്യൂ. അഭ്യാസയോഗേന എന്ന് പറയുമ്പോൾ സാധന ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുത സേവനം, ഭക്തിയുത സേവനം കൊണ്ട് പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ ഒരു ബ്രഹ്മചാരിക്ക് ഒക്കെ പറയുന്നതാണ്, നിബന്ധന അനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തും. ഇപ്പൊ നമുക്ക് ആഗ്രഹമില്ല, നമ്മളിപ്പം എന്താണ്, ഗുരു പറഞ്ഞു ഇതൊക്കെ ചെയ്യാം, അപ്പൊ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. ക്രമേണ ഗ്രാജുവലി ആ ആഗ്രഹത്തിലേക്ക് വളരാൻ സാധിക്കും. അപ്പൊ ചില വിധിപൂർവമായ നിബന്ധനകൾ ആചരിക്കേണ്ടതുണ്ട്. അവ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ക്രമേണ കൃഷ്ണനിൽ ആസക്തി വളരും. അപ്പൊ നേരത്തെ പറഞ്ഞത് ഒന്നാമത്തത് ആ ദിവ്യ പ്രേമത്തോടെ ഭഗവാന് ആസക്തി ഉള്ളതാണ്. അത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വിഭാഗം എന്താ ചെയ്യേണ്ടത്? നിബന്ധനകൾ അനുസരിച്ച് നമ്മള് കൃഷ്ണനോടുള്ള ആസക്തി വളരാനായിട്ട് ആഗ്രഹിക്കുക, ആചരിക്കേണ്ടതാണ്. ആ രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ ആരെങ്കിലും? ഭക്തിയോഗം എന്നാൽ ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഇന്ന് ഭൗതിക ജീവിതത്തിൽ സുഖഭോഗങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങൾ എപ്പോഴും അശുദ്ധങ്ങളാണ്. ഭക്തിയോഗം കൊണ്ട് അവയെ ശുദ്ധീകരിക്കാൻ കഴിയും. ശുദ്ധി വന്നാൽ അവയെ ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെടുത്തുകയും ചെയ്യാം. ഈ ഭൗതിക ലോകത്തിൽ നാം ഏതെങ്കിലും ഒരു യജമാനനെ സേവിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ സ്നേഹത്തോടെ ആവില്ല. വെറും പണത്തിന് വേണ്ടിയാണ് ആ സേവനം. യജമാനനുമില്ല സ്നേഹം. നമ്മുടെ സേവനം അയാൾ ഉപയോഗപ്പെടുത്തുന്നു, പകരം പണം തരുന്നു എന്ന് മാത്രം. സേവനത്തിന്റെ പ്രശ്നമേ വരുന്നില്ല. ആത്മീയ ജീവിതത്തിലാകട്ടെ വിശുദ്ധ സ്നേഹത്തിന്റെ തലത്തിലേക്ക് ഉയരുക തന്നെ വേണം. ഇതേ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭക്തിപൂർവകമായ സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ആ തലത്തിലേക്ക് ഉയരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭക്തിപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അപ്പൊ ഈ സേവനം എങ്ങനെ അനുഷ്ഠിക്കേണ്ടത്? നമ്മുടെ ഇഷ്ടത്തിനാണോ അനുഷ്ഠിക്കേണ്ടത്? അത് നമ്മൾ പരിശീലിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ ഭക്തിയോഗത്തിന്റെ വിധിപൂർവക നിയമങ്ങൾ പരിശീലിക്കാൻ നിപുണനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകളെല്ലാം ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം ചെയ്യുക, ഹരേ കൃഷ്ണ മാമന്ത്രം ചൊല്ലുക, ഭഗവാൻ അർപ്പിക്കാൻ വേണ്ടി പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക. ഇങ്ങനെ ഭക്തൻ തുടർന്ന് ചെയ്യുന്ന നിയമനിബന്ധനകൾ പലതുണ്ട്. ശുദ്ധ ഭക്തരിൽ നിന്നും ഭാഗവതവും ഭഗവത്ഗീതയും തുടർച്ചയായി കേൾക്കുക. ഈ പരിശീലനം കൊണ്ട് ആർക്കും ഭഗവത് പ്രേമത്തിൻ തലത്തിലേക്ക് ഉയരാൻ കഴിയും. അങ്ങനെ ക്രമേണ ആത്മീയമായ ദൈവിക സാമ്രാജ്യത്തിലേക്ക് അയാളുടെ മുന്നേറ്റം സുനിശ്ചിതമാണ്. ഇങ്ങനെ ഒരു ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമനിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമത്തിലേക്ക് എത്തിക്കും. അപ്പൊ ആദ്യത്തെ സ്റ്റേജ് പറഞ്ഞത് ആ പ്രേമത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ്, അതാണ് വേണ്ടത്. പക്ഷെ അതിലെത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധന ചെയ്യൂ. സാധന ചെയ്യുമ്പോൾ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഗുരു എന്താണോ നിർദ്ദേശിച്ചത് അതനുസരിച്ച് നമ്മൾ ചെയ്താൽ ക്രമേണ നമുക്ക് ആ സ്റ്റേജിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ഈ ഒരു പരമ്പരയുടെ വിജയം എന്ന് പറയുന്ന ഈ സാധനാ ഭക്തിയാണ്. അപ്പൊ ഏത് സ്റ്റേജിലാണെങ്കിലും ഏത് ആശ്രമത്തിലാണെങ്കിലും നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ സാധന എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ്. 16 മാല, 4 യമനിയമങ്ങൾ, ശ്രവണം, എല്ലാ ദിവസവും ഭാഗവതം ശ്രവണം, ബാക്കി ഭക്തിയുത സേവനങ്ങൾ. അപ്പൊ ഡെയിലി ബ്രഹ്മചര്യ ആണെങ്കിലും ഗൃഹസ്ഥരാണെങ്കിലും വാനപ്രസ്ഥരാണെങ്കിലും സന്യാസം സ്വീകരിച്ചാണോ എല്ലാവരും ചെയ്യേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അത് മാത്രം ചെയ്യുക. ഇപ്പൊ നമുക്ക് അതിനോട് താല്പര്യമൊന്നുമില്ല,
പക്ഷെ അത് ചെയ്ത് ചെയ്ത് ഗുരു എന്നോട് നിർദ്ദേശിച്ചു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഗ്രാജ്വലി പ്യൂരിഫൈ ആവും. ഇനി ഇതും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? എനിക്ക് സമയമില്ല, സാധന ചെയ്യാൻ സമയമില്ല, എനിക്ക് ഇത്രയും നിയമങ്ങളൊക്കെ പാലിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. അപ്പോ അവർക്കും ഭഗവാൻ എന്താണ് ഒരു കൺസിഡറേഷൻ കൊടുക്കുകയാണ്. ഒരു അച്ഛൻ എങ്ങനെയാണോ കുട്ടിയുമായിട്ട് ഒരു കുട്ടിയോട് അച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഇന്ന ചെയ്. അപ്പൊ കുട്ടി പറയുന്നത് എനിക്ക് അതും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, ശരി എങ്കിൽ നീ ഇങ്ങനെയെങ്കിലും ഇത് ചെയ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത്, 10ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ സാധന നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിനക്കിനി ചെയ്യാൻ പറ്റുന്നത് അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മധർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ എനിക്കായി പ്രവർത്തിക്കുക എന്ന് പറയുന്നു. നമ്മള് 11ാം അധ്യായത്തിൽ 55ാമത്തെ ശ്ലോകത്തിൽ പറയില്ലേ, മത് കർമ്മകൃത് മത് ഭക്ത, ആ ശ്ലോകത്തിൽ പറയുന്നല്ലേ എനിക്കായി നീ കർമ്മം ചെയ്യൂ. അപ്പം എനിക്കായി കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ ഒരുപാട് എക്സാമ്പിൾ പറയുന്നുണ്ട്. കൃഷ്ണാബോധത്തിന് നമുക്ക് ഒരുപാട് ഭൂമി ആവശ്യമുണ്ട്, ധനം വേണം, സംഘടന വേണം, തൊഴിൽ വേണം. ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ അതിന് യോജിച്ച സ്ഥലവും പണവും പ്രവൃത്തിയും ചെയ്യാൻ മനുഷ്യരും വികസിപ്പിക്കാൻ സംഘടനയും ഒക്കെ വേണം. അതുപോലെ ഭക്തിയുദ്ധ സേവനത്തിനും ഇങ്ങനെയൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ നീ നിനക്ക് കിട്ടുന്ന ധനത്തിന്റെ ഒരു ഭാഗം അതിനായി ഉപയോഗിക്കൂ. ഇവിടെ പ്രഭുപാദർ പറയുന്നുണ്ട്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ ക്ഷേത്രം പണിയുന്നതിന് സഹായിക്കാം, കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അപ്പൊ അവർ ഈ സാധനയൊന്നും ചെയ്തില്ലെങ്കിലും അവരുടെ സ്കില്ല് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവരുടെ ധനം ഉപയോഗിക്കാം, അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിക്കാം. ഇങ്ങനെ അവർക്ക് എന്താണോ ഉള്ളത് അതിനെ കൃഷ്ണാബോധത്തിലേക്കൊന്ന് വഴിതിരിച്ചു വിടുക, കൃഷ്ണാബോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസാലുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കും. അപ്പൊ അങ്ങനെ ചെയ്താലും ക്രമേണ അവരും നാളെ ഒരു കൃഷ്ണപ്രേമത്തിലെത്താൻ സാധിക്കും. പയ്യെ പയ്യെ അവർക്ക് ആ സുകൃതി കിട്ടുകയാണ്, ശുദ്ധീകരിക്കപ്പെടുകയാണ്. സാധന ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നിനക്ക് ഇങ്ങനെയുള്ള രീതിയിൽ ഭഗവാനെ സേവിക്കാം, കൃഷ്ണന് വേണ്ടി ജോലി ചെയ്യാം. അതാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. ശ്രീല പ്രഭുപാദർ ഈ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത് കൃഷ്ണാബോധത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിനെയാണ്. ശ്രീല പ്രഭുപാദർ നമുക്ക് നൽകിയ ഭക്തിയുടെ ജീവിതശൈലി ഈ 2 ഗ്രന്ഥങ്ങളും സമന്വയിപ്പിക്കുന്നു. നേരത്തെ എഴുന്നേൽക്കുക, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക, ശ്രവണം, കീർത്തനം, ദേവാരാധന, ഭക്തിയുടെ കൂട്ടായ്മ, ഭക്തി സേവനത്തിന്റെ ഈ 5 അവയവങ്ങളിൽ ഏർപ്പെടുന്നതിന് പുറമെ തന്റെ പ്രസംഗ ദൗത്യവും ക്ഷേത്രത്തിൽ പദ്ധതികൾ, ഒരു മുഴുവൻ സമയ ബ്രഹ്മചാരി ഭക്തനായോ അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥനായോ ഒരാളുടെ ജോലിയുടെ ഫലം സമർപ്പിക്കുക, പുസ്തകത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതും തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വിതരണം, വീട്ടിൽ നിന്ന് ഇപ്പം നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് പ്രചരണം ചെയ്യാം. ഇപ്പൊ ഓൺലൈനൊക്കെ വന്നതുകൊണ്ട് നമുക്ക് എങ്ങും പോകണ്ട, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ക്ലാസ്സുകൾ എടുക്കാം, ക്ലാസ്സുകൾ കേൾക്കാം, ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പൊ കൂടുതൽ പേരിലേക്ക് നമ്മൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക. അവർക്ക് ഈ സാധനയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതിനെക്കുറിച്ച് അവർക്ക് കേൾക്കുകയോ, അതുകൊണ്ടാണ് നമ്മളിപ്പം നമ്മൾ സുദാമ സേവ പറയുന്നത് അല്ലെ. അപ്പൊ അവർക്ക് സാധനയൊന്നും പറ്റിയില്ലെങ്കിലും അവരുടെ കയ്യിലുള്ള ഒരു പണത്തിന്റെ ഒരു ഭാഗം ഭഗവത് ക്ഷേത്രത്തിന് വേണ്ടി, ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് അതും അവർക്ക് ഉപകാരപ്പെടും, കൃഷ്ണാബോധത്തിലേക്ക് വരാൻ ഉപകാരപ്പെടും. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോ 4 സ്റ്റേജില് ഇപ്പൊ ഏതൊക്കെ കണ്ടു? 4 അല്ല 5 ഘട്ടങ്ങളുണ്ടല്ലേ? അല്ല 4 ഘട്ടങ്ങൾ, 8, 9, 10, 11. അതിൽ നമ്മൾ 3 സ്റ്റേജ് കണ്ടു. ഇനി നമുക്ക് 11 തൊട്ടുള്ളത്
ആ നാളെ കാണാം. ശരിക്കും 12 ഉണ്ട് കേട്ടോ. 8 തൊട്ട് 12 വരെയാണ്. ഇതിനകത്ത് 11 വരെ എഴുതിയിട്ടുള്ളൂ. 8, 9, 10, 11, 12 5 സ്റ്റേജ് ആണുള്ളത്. പുരോഗമന ഘട്ടങ്ങൾ 5 അതിൽ നമ്മൾ 3 കണ്ടു അല്ലേ? 10 വരെ കണ്ടു. ഇനി 11, 12 നാളത്തെ ക്ലാസ്. ബാക്കി ഈ അധ്യായം നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അത് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ ക്ലാസ് വിട്ടു വരുന്നു. 9:30 എന്ന് പറഞ്ഞിട്ട് 9:45 ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.